കൗശലക്കാരനായ കുറുക്കൻ. ഒരിക്കൽ വിശപ്പും ദാഹവും സഹിക്കവയ്യാതെ കാട്ടിലൂടെ അലഞ്ഞു നടക്കുകയായിരുന്നു കൗശലക്കാരനായ കുറുക്കൻ. വെപ്രാളത്തിൽ ഓടുന്നതിനിടയിൽ അവൻ അബദ്ധത്തിൽ ഒരു പഴയ കിണറ്റിൽ വീണു. കുറുക്കൻ എത്ര ശ്രമിച്ചിട്ടും പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. അവൻ കരഞ്ഞു വിളിക്കാൻ തുടങ്ങിയെങ്കിലും ആരും കേട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ദാഹിച്ചു വരഞ്ഞ ഒരാട് ആ കിണറ്റിൻകരയിലെത്തി. ആടിനെ കണ്ടതും കുറുക്കൻ തന്റെ ബുദ്ധി പ്രയോഗിച്ചു. അവൻ പേടി പുറത്തു കാണിക്കാതെ ആടിനോട് പറഞ്ഞു, സുഹൃത്തെ, എന്തിനാണ് നീ അവിടെ നിൽക്കുന്നത്? ഈ കിണറ്റിലെ വെള്ളം അമൃത് പോലെ മധുരമുള്ളതാണ്. ഞാൻ വയറു നിറയെ കുടിച്ചു കഴിഞ്ഞു. നീയും വേഗം താഴേക്ക് വരൂ. നിഷ്കളങ്കയായ ആട് കുറുക്കന്റെ വാക്കുകൾ വിശ്വസിച്ചു. ഒന്നും ആലോചിക്കാതെ കിണറ്റിലേക്ക് എടുത്തു ചാടി. കിണറ്റിലെത്തിയ ആട് ആവോളം വെള്ളം കുടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് താൻ കുടുങ്ങിയ വിവരം ആട് തിരിച്ചറിഞ്ഞത്. നമുക്കെങ്ങനെ പുറത്തിറങ്ങാം എന്ന് പരിഭ്രമിച്ച ആടിനോട് കുറുക്കൻ ഒരു വഴി പറഞ്ഞു. നിന്റെ പുറത്ത് ചവിട്ടി ഞാൻ ആദ്യം പുറത്തേക്ക് കടക്കാം. പുറത്തെത്തിയ ശേഷം നിന്നെ ഞാൻ വലിച്ചു കയറ്റാം. ആട് കുറുക്കനെ വിശ്വസിച്ചു. കിണറ്റിലെ മതിലിൽ ചാരി നിന്നു. കുറുക്കൻ ഒട്ടും വൈകിയില്ല. ഒറ്റച്ചാട്ടം. അവൻ സുരക്ഷിതമായി പുറത്തെത്തി. പുറത്തെത്തിയ കുറുക്കൻ താഴെ നിൽക്കുന്ന ആടിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, വിഡ്ഢിയായ ആടെ, നിനക്ക് അല്പമെങ്കിലും ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ താഴേക്ക് ചാടുന്നതിന് മുമ്പ് എങ്ങനെ മുകളിലേക്ക് കയറുമെന്ന് നീ ചിന്തിക്കുമായിരുന്നു. ഇത് പറഞ്ഞു കുറുക്കൻ കാട്ടിലേക്ക് ഓടി മറഞ്ഞു. പാവമാട് തന്റെ എടുത്തുചാട്ടമോർത്ത് ദുഃഖിച്ചു. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും അതിന്റെ അനന്തരഫലങ്ങളെ കുറിച്ച് നന്നായി ചിന്തിക്കുക. സെർച്ചിങ് ഫോർ ന്യൂ വേർഡ്സ്. ഇനി നമുക്ക് കുറച്ച് പുതിയ വാക്കുകൾ പരിചയപ്പെടാം. കൗശലം, ഫ്ലവർ, കുറുക്കൻ, ഫോക്സ്, കാട്, ഫോറസ്റ്റ്, അലഞ്ഞു നടക്കുക, വണ്ടറിങ്, അബദ്ധം, മിസ്റ്റേക്ക്, കിണർ, വെൽ, ആട്, ഗോഡ്, പേടി, ഫിയർ, നിഷ്കളങ്കൻ, ഇന്നസെന്റ്, വിശ്വാസം, ട്രസ്റ്റ്, പരിഹസിക്കുക, മോക്കിംഗ്, വിഡ്ഢി, ഫൂൾ. Keep exploring, keep discovering, and we'll see you on the next adventure.